ഷമീസ് കറി വേൾഡ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു റെസിപ്പിയുമായിട്ടല്ല, അതിനു പകരം ഒരു ചെറിയ കിച്ചൺ ടിപ്പുമായിട്ടാണ്. നമ്മളെല്ലാവരും മിക്സർ ഗ്രൈൻഡർ ക്ലീൻ ചെയ്യാറുണ്ട്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് സ്ക്രബ്ബറാണ്. ഇവിടെ ഞാൻ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ ചെറിയ ഗ്യാപ്പുകളിലെ അഴുക്ക് പോലും കളയുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളെ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. മിക്സിയുടെ ജാർ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ടൂത്ത് ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പ്രില്ല് 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഈ മിക്സിയുടെ അടപ്പിന്റെ ഗ്യാപ്പുകളിൽ ഈ ടൂത്ത് ബ്രഷ് വെച്ച് നന്നായിട്ട് ഉരച്ചു കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ടൂത്ത് ബ്രഷ് ആയതുകൊണ്ട് എല്ലാ ഗ്യാപ്പുകളിലും ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഞാനിവിടെ ഞങ്ങൾ ഉപയോഗിക്കാതിരുന്ന ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അഴുക്ക് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഈ അഴുക്ക് ഈ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് എപ്പോഴും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് ഇത്രയും ക്ലീൻ ആയിട്ട് വരാറില്ല. ടൂത്ത് ബ്രഷ് ആവുമ്പോൾ നന്നായിട്ട് ക്ലീൻ ആക്കാം. ഇനി ഈ ബ്രഷ് ഒന്ന് കഴുകിയെടുത്തിട്ട് വീണ്ടും നമുക്ക് 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ സൈഡെല്ലാം ക്ലീൻ ചെയ്യാം. എന്താ ഈ അഴുക്കെല്ലാം നന്നായിട്ട് ക്ലീൻ ആവുന്നതാണ്. എല്ലാ ഗ്യാപ്പിലെയും അഴുക്കുകൾ നന്നായിട്ട് പോകും. ഇനി ഇതൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. ചെറുതായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ജാറും മൂടിയും നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. ഇപ്പൊ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ അഴുക്ക് വരെ പോയി.